ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും വെൽക്കം ചെയ്യുന്നു. അപ്പോൾ ഞാൻ അവിടെ എറണാകുളത്തെ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ വീടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഞങ്ങൾ ഇന്നലെ എറണാകുളമൊക്കെ പോയി ടയർഡായി വന്നതുകൊണ്ട് ഇന്ന് ഞങ്ങളെല്ലാവരും ലേറ്റ് എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പുറത്തു നിന്ന് ഓർഡർ ചെയ്യുമായിരുന്നു. മസാല ദോശ, നല്ല ക്രിസ്പി ആയിട്ടുള്ള സൂപ്പർ വട, പിന്നെ എന്തുവാ നമ്മൾ ബട്ടർ ചിക്കൻ പൊറോട്ട ഒക്കെ പുറത്തു നിന്ന് വാങ്ങിച്ചു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിച്ചിട്ട് നമ്മളിപ്പോൾ ഈ പുറത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇവിടെ കണ്ടല്ലോ, ഇഷ്ടംപോലെ ചെടികളൊക്കെ ഉണ്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിലും വെച്ചിട്ടുണ്ട്, ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുണ്ട് ചെടികൾ. പിന്നെ ആണെങ്കിൽ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെടികളുണ്ട്. ഇവിടെ കിണറുണ്ട് മുറ്റത്ത്. പിന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചെടികൾ വെച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ വീട്ടിലും ഇങ്ങനെ എല്ലാവരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഇഷ്ടംപോലെ ചെടികളുണ്ടായിരുന്നേ. ഈ ചേച്ചിയാണ് ഭയങ്കര ചെടിപ്രേമി. അപ്പോൾ ഇവിടെ അത് തന്നെയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇപ്പം ഇച്ചിരി ചെടി കുറഞ്ഞു, കാരണം ഇവിടെ ഈ ടൈലൊക്കെ ഇട്ടപ്പോൾ ഒത്തിരി ചട്ടിയെല്ലാം മാറ്റി. പിന്നെ അതിനു മുമ്പ് ഇവിടെ ഭയങ്കര ഒരു ഗാർഡൻ തന്നെയായിരുന്നു. എന്നാലും ഇപ്പോഴും ഒട്ടും കുറവല്ല, ഇഷ്ടംപോലെ ചെടികളെല്ലാം ഉണ്ട്. തെങ്ങുണ്ടെന്നെ ഇഷ്ടംപോലെ ഇങ്ങനെ എടുത്ത് കമുക് പോട്ടെ സാധനം. പിന്നെ നമ്മൾ കരിക്ക് വെട്ടി തെങ്ങാണെങ്കിൽ റോഡിൻ്റെ പുറത്താണ് കേട്ടോ വേണ്ട. പിന്നെ ഇവിടെ പേരയുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പേരയ്ക്കുണ്ട്. അപ്പോൾ ഇതന്നെ നമ്മളാണെങ്കിൽ പറിച്ചിട്ട് ഇഷ്ടംപോലെ പേരയ്ക്ക തന്നെ അതായത് ഇഷ്ടംപോലെ പേരയ്ക്കുണ്ട്. നിങ്ങൾക്ക് കാണാമോന്ന് അറിയത്തില്ല, അതാണ് ഇഷ്ടംപോലെ പേരയ്ക്കുണ്ട്. പേരയ്ക്ക ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ പഴുത്ത് പഴുത്ത് കിടക്കുന്നുണ്ട്. കുറച്ച് ഞാനിങ്ങനെ ക്ലോസപ്പിൽ കാണിക്കുവാണ്. ഇവിടെയുണ്ടല്ലോ, ഇവിടുത്തെ രണ്ട് നല്ല ബ്രണ്ടൻ പേരക്കകൾ പഴുത്ത് കിടപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ ഒത്തിരി പേരക്കുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒത്തിരി ചെടികൾ പൂച്ചിട്ടുണ്ട്. ഇങ്ങനെ റെഡ് ആന്തൂറിയൊക്കെ ഉണ്ട്, റെഡ് ആന്തൂറി. പിന്നെ നമ്മുടെ ഇവിടെ കണ്ടോ, ഇങ്ങനെയെല്ലാം ചെടികളാണെങ്കിൽ എല്ലാം. പിന്നെ അവിടെയാണെങ്കിൽ ഇങ്ങനെ ജാതിയുണ്ട്, ജാതിയിലും കണ്ടോ ഇഷ്ടംപോലെ ജാതിക്കുണ്ട് കേട്ടോ. ജാതിക്കുണ്ട്. പിന്നെ നമുക്ക് ഒരു ലെമൺ ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് ഇനി ആൾക്കാരൊക്കെ വരുമ്പം ഫ്രഷായിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലെമൺ ഉണ്ട്. ഇനി ഈ പച്ച പോലെ കിടന്നാലും ഇത് ഒത്തിരി പഴുത്തുണ്ട് അങ്ങോട്ടൊക്കെ മാറി. പിന്നെ ഇനി ഈ പച്ച പോലെ കിടന്നാലും നമ്മൾ അതുകൊണ്ട് ലെമൺ വാട്ടർ ഉണ്ടാക്കുമ്പോൾ നല്ല മധുരമായിരിക്കും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇവിടെ ഇഷ്ടംപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലെമൺ ഉണ്ട്. നമുക്കതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ നമുക്കത് ഫ്രഷായിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനി ഇവിടെ ഇങ്ങനെ ഓരോരോ ചെടികളൊക്കെ ഉണ്ട്. എൻ്റെ പുറകെ കണ്ടില്ലേ, നല്ല അടിപൊളി വൈറ്റ് മസാണ്ടയുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാനേ ഇല്ല. ഞങ്ങൾക്ക് പണ്ട് വൈറ്റ് പിങ്ക് എല്ലാം ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ഇപ്പോൾ എനിവേ ഇവിടെ നല്ല വൈറ്റ് മസാണ്ടയുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെയും കൂടെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്നെ അറിയിക്കണം. ഗിവവേയുടെ കാര്യം ആരും മറന്നു പോകരുത്. എനിക്ക് 1K സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അതിന് നിന്നും വിന്നാകുന്ന ആൾക്ക് ഞാൻ 13 Pro Max ഐഫോൺ നൽകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഞാൻ നോക്കുമ്പോൾ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യും, 2 ദിവസം കഴിയുമ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു, ടേക്ക് കെയർ, ബൈ. മറ്റുള്ള തെങ്ങ് നമ്മളിഷ്ടം പോലെ കരിപ്പിച്ച് തന്നെ വെട്ടിപ്പിടിക്കാം. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. അപ്പം ഇങ്ങനെ ടൈലിട്ടുകൊണ്ട് വേണം നമുക്ക്
കുഴപ്പമില്ല, നടക്കാനൊക്കെ നല്ല സൗകര്യം. പിന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആളെ കാണിക്കാൻ മറന്നുപോയി. ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ ആള്, നമ്മുടെ ഒരു ഫാമിലി മെമ്പർ എന്ന് പറയുന്ന പോലെ, നമ്മുടെ ടിൻഡുമോൻ. നമ്മുടെ ടിൻഡുമോൻ ഇവിടെ കിടപ്പുണ്ട്. ടിൻഡുമോനെ എനിക്ക് ഈ വെയിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ടിൻഡുമോൻ ഇവിടെ കിടപ്പുണ്ട്. ടിൻഡുമോൻ, ടിൻഡു, ടിൻഡു ഇവിടെ കിടപ്പുണ്ട്. ടിൻഡുവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ടിൻഡുവിൻ്റെ കൂടിൻ്റെ ബാക്കിൽ ഒരു പേരയുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയാൽ ഇവിടെ പുറത്തും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. കരിക്കിട്ട തെങ്ങ് എന്നാണ് നമ്മൾ കരിക്ക് കുറച്ച് കുടിച്ചത്. ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലം ഇങ്ങനെ ഗേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം പുറത്തുണ്ട്. അവിടെ ഇങ്ങനെ ഗാർഡൻ പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതങ്ങനെ സ്ഥലം ഇട്ടതിൻ്റെ മെയിൻ കാരണം ഇവിടെ റോഡിന് വീതി കൂട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സ്ഥലം ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ മതിലൊക്കെ പൊളിക്കേണ്ട വരത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് സ്ഥലം ഇട്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ അതൊരു ഗാർഡനാക്കി ഇതും വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കൂടി ഒരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ എറണാകുളത്തുള്ള വീട്. ഇവിടെ അപ്പക്കുട്ടൻ്റെ ബൈക്കുണ്ട്, ചേച്ചിൻ്റെ ടൂ വീലറുണ്ട്, എല്ലാവരും വെച്ചിട്ടുണ്ട്. ഇതാണ് ടിൻഡു മോൻ, ഇവരുടെ സ്വന്തം ടിൻഡു. ഇനി ഞാൻ ചേച്ചിയുടെ വീടിൻ്റെ ഇൻസൈഡ് കാണിക്കാം. ഇത്രയും നേരം ഞാൻ പുറത്തെ ഭാഗങ്ങളൊക്കെയല്ല കാണിച്ചത്, പുറത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തുള്ള കാഴ്ചകൾ കണ്ടു നോക്കാം. ഇവിടെ അപ്പക്കുട്ടൻ്റെ ചെറുപ്പത്തിലെ ഒരു പിക്ചർ ഇരിപ്പുണ്ട്. നല്ല സുന്ദരക്കുട്ടനായിരുന്നു ചെറുപ്പത്തിൽ, ഇപ്പോഴും സുന്ദരൻ തന്നെയാണ്. അന്നേരം കുറച്ചുകൂടെ സുന്ദരനായിരുന്നു. പിന്നെ അവന് കിട്ടിയ കുറേ ട്രോഫികളും അതും ഇതൊക്കെ ഉണ്ട്. അവന് ഈ സ്പോർട്സിനകത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തെ കുറേ ട്രോഫി സ്കൂളിൽ നിന്ന് കിട്ടിയതൊക്കെ ഇരിക്കുന്നത്. പിന്നെ തേണ്ട അമ്മക്കുട്ടി ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. അമ്മക്കുട്ടി ക്യാമറയുടെ മുമ്പിൽ വരാതെ പാത്ത് പാത്ത് നടക്കുകയാണ്. അങ്ങനെ അമ്മക്കുട്ടിയെ ഇവിടെ ക്യാമറ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഡെക്കറേഷൻ്റെ കാര്യം, എന്താ വീടിനകം എല്ലാം ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി ഇങ്ങനെ അങ്ങ് ബ്യൂട്ടിഫുള്ളാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം.
ഇങ്ങനത്തെ ഈ നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇതൊരു ടെൻഷൻ ഫ്രീ ആണ്. നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ടു നിൽക്കാനായിട്ട് നല്ല രസമാണ്. നമുക്കൊരു ബോറിങ്ങേ തോന്നത്തില്ല, സമയം പോകുന്നു അറിയത്തില്ല. നല്ല സ്ഥലങ്ങൾ കണ്ടും പുറത്തോട്ടങ്ങളും എല്ലാം ആണ്. അത് നമ്മുടെ തറവാട് അങ്ങോട്ട് കാണുന്നത്. ഇപ്പോൾ അവിടെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് താവാട് വീടാണ്. മസാല ദോശ, പൊറോട്ട, ബട്ടർ ചിക്കൻ എല്ലാവരും ഇപ്പോൾ അതെല്ലാം അടിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ പിടിക്കണം എന്നാൽ തുടങ്ങിയതാണ്. നമ്മൾ കിച്ചണിൽ കുഞ്ഞിനോ ഡെക്കറേഷൻ ഞാൻ പറഞ്ഞില്ല, ചെടിയുടെ ഡെക്കറേഷൻ്റെ ആളാണ്. കിച്ചണിനെ പോലെ വെറുതെ വിടത്തില്ല. ഇനി ഞങ്ങൾ പിറന്നു വേണം പറയാൻ മാപ്പിൾ വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ പിറവത്ത് പോയപ്പോൾ വാങ്ങിച്ച മാങ്ങാപ്പഴാണ്. നല്ല സ്മെല്ലുണ്ട്, അവർ മധുരമുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഇനിയിപ്പോൾ ചെത്തി നോക്കുമ്പോൾ അറിയാം. ഇനി ഞങ്ങൾ ലുലുമാളിൽ പോയപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതാണ്. പിന്നെ അതേ ഞങ്ങൾ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. പിന്നെ ഞങ്ങൾ ചെയ്തത് മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ലുലു ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അവിടുത്തെ ഫുഡ് സ്റ്റാളുണ്ടല്ലോ അവിടെ പോയിട്ട് നമ്മൾ കുറേ ഫുഡൊക്കെ വാങ്ങിച്ച് ഡിഫറെൻ്റ് ടൈപ്സിലുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്തു. അതൊക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഈ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിക്കാം. ഇങ്ങനെ മൂന്ന് സെറ്റ് ചുരിദാറിൻ്റെ മൂന്ന് സെറ്റ് വാങ്ങിച്ചു കേട്ടോ. ചുരിദാർ മെറ്റീരിയൽ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, അതേപോലെ ഇങ്ങനെ പിങ്ക് ത്രെഡ് വർക്ക് ചെയ്തതിൻ്റെ ഫ്ലവറൊക്കെ ഉണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാണെങ്കിൽ ലെമൺ യെല്ലോ, അതേപോലെ തന്നെ സെയിം ത്രെഡ് വർക്ക് ബ്ലൂ നൂല് കൊണ്ട് ത്രെഡ് വർക്ക് ചെയ്തതുകൊണ്ട്. പിന്നെ ഇതൊരു പിങ്ക്. ഈ മൂന്ന് ചുരിദാറിൻ്റെ സെറ്റ് ഞങ്ങൾ ലുലുമാളിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ തന്നെ ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങിച്ചു, ഒരു സഞ്ചി പോലത്തെ ബാഗ്. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു, ഇങ്ങനത്തെ രണ്ട് ബാഗ്, സഞ്ചി പോലത്തെ രണ്ട് ബാഗ്. പിന്നെ ഈ ചുരിദാർ വാങ്ങിച്ചു. പിന്നെ ഞാൻ
ചെരുപ്പ വാങ്ങിച്ചത്. ഇത് ലുലുമണി എന്നല്ല, നമ്മൾ വേറെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ചെരുപ്പ് വാങ്ങിച്ചു. ഞാൻ ഇങ്ങനത്തെ ചെരുപ്പ് വാങ്ങിച്ചു. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടേ. നമുക്കിങ്ങനെ ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ലതല്ലേ. അപ്പം ഞാൻ ഇങ്ങനത്തെ ചെരുപ്പ് വാങ്ങിച്ചു. ഇങ്ങനെ രണ്ട് ജോഡി ചെരുപ്പ് എറണാകുളത്തിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ജോഡി കോട്ടയത്തിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. അതൊക്കെ കോട്ടയത്ത് വീട്ടിലിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇത് ഇവിടുന്ന് വാങ്ങിച്ചു. എനിക്ക് ഈ ചെരുപ്പ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റാണ്, അതാണ് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് സോഫ്റ്റ് ചെരുപ്പാണ്, ഇടാൻ നല്ല സുഖമുണ്ട്. പിന്നെ അമ്മക്കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു പില്ലോ വേണം, അവൾക്ക് നെക്ക് പെയിൻ ആണെന്ന് പറഞ്ഞാണ് ഇങ്ങനത്തെ ഒരു പില്ലോ വാങ്ങിച്ചു. കാര്യമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ മെയിനായിട്ടും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ, അതല്ലേ 24/7 പരിപാടി. ഫോൺ നോക്കുകയും കമ്പ്യൂട്ടറും പിന്നെ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് പോകല്ലോ. അതിനായിട്ട് അവൾക്ക് മേടിച്ചാണിത്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സ്റ്റിക്കറ്, ഇങ്ങനത്തെ ഒന്ന് രണ്ട് ക്ലിപ്പ്, പിന്നെ ഇങ്ങനത്തെ ബാൻഡ്, പിന്നെ ഒരു വേറൊരു ക്ലിപ്പ് പ്ലെയിനായിട്ടുള്ളത്, പിന്നെ ആണെങ്കിൽ ജിമ്മിക്ക് വാങ്ങിച്ചേ. എനിക്ക് ജിമ്മിക്ക് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ മജന്ത നല്ല സ്റ്റോൺ വെച്ച ജിമ്മിക്ക് അത് വാങ്ങിച്ചു. പിന്നെ ആണെങ്കിൽ വാങ്ങിച്ചത് എനിക്കൊരു മാല കണ്ടു, ഇതങ്ങ് ഇഷ്ടപ്പെട്ടേ. അതിൻ്റെ തന്നെ ആ മാല ഈ മാല കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടേ. അപ്പം ഞാനിതങ്ങ് വാങ്ങിച്ചു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിച്ചത്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾ പുറത്തൊക്കെ കറക്കമായിരുന്നതുകൊണ്ട് പുറത്തെ ഫുഡൊക്കെ ആയിരുന്നു ഇന്നും കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഞങ്ങൾ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നാടൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് തനി നാടൻ ഫുഡ്. ഇന്ന് ഉച്ചയ്ക്ക് ചോറും നമ്മുടെ പച്ചപ്പയർ മെഴുക്കുപുരട്ടി, ബീട്രൂട്ട് പച്ചടി, പാവയ്ക്ക തോരൻ, കൂർക്ക മെഴുക്കുപുരട്ടി, മീൻ ഫ്രൈ, ചിക്കൻ കറി, ബീഫ് ഉടത്തിയത്, സാമ്പാർ, ഇതെല്ലാം കൂട്ടിയുള്ള ഒരു അടിപൊളി ഊണാണ് ഇന്ന് ഉച്ചയ്ക്ക്. ഇത്രയും കറികളൊക്കെ കൂട്ടി കഴിക്കണമെങ്കിൽ നമുക്ക് നാട്ടിൽ തന്നെ വരണം. അവിടെയാണെങ്കിൽ നമുക്ക് ഇത്രയൊന്നും ഉണ്ടാക്കാനുള്ള ടൈമില്ല, ഈ ജോലിക്ക് പോകണം. അപ്പോൾ ഇന്ന് ഇവിടെ ഞങ്ങൾ ഒരു അടിപൊളി ഊണ് കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ കറികളെല്ലാം കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ കൂർക്ക, കൂർക്കയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കൂർക്ക മെഴുക്കുപുരട്ടി പിന്നെ ഫിഷ് ഫ്രൈ, പാവയ്ക്ക തോഴ. ഇപ്പോൾ നമ്മൾ കറികളെല്ലാം കൂട്ടി നല്ല നാടൻ ഊണ് കഴിച്ചതാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാ കറികൾക്കും നല്ല ടേസ്റ്റാണ്. നമ്മുടെ ബീട്രൂട്ട് പച്ചടി, പച്ചപ്പയർ മെഴുക്കുപുരട്ടി, പാവയ്ക്ക തോരൻ, പിന്നെ കൂർക്ക. കൂർക്ക എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ്. കൂർക്ക മെഴുക്കുപുരട്ടി, പിന്നെ ഫിഷ് ഫ്രൈ, സാമ്പാർ, ചിക്കൻ, ബീഫ് എല്ലാം കൂട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. ഞങ്ങൾ രണ്ടു ദിവസം കൂടെ പുറത്ത് കറക്കായിരുന്നുകൊണ്ട് പുറത്തെ ഫുഡായിരുന്നു, അത് ഞങ്ങൾ മടുത്തു. ഇന്ന് ഞങ്ങൾ വീട്ടിലാണ്. അപ്പോൾ വീട്ടിലെ നാടൻ ഫുഡ് കഴിക്കുകയാണ്. ഇവിടെ മുയലുണ്ട്, മുയൽക്കുഞ്ഞുങ്ങൾ. അതിൻ്റെ ഒരു വലിയ മുയൽ Thank you.
നല്ല വെളുമ്പൻ സുന്ദരക്കുട്ടൻ മൊയിലും കുഞ്ഞ്. ഇതാണ് മൊയിലും കുഞ്ഞിന്റെ അമ്മ മൊയൽ. നല്ല കറമ്പൻ സുന്ദരക്കുട്ടൻ മൊയിലും കുഞ്ഞ്. നല്ല മൊയിലും കുഞ്ഞാണ്. മൊയിലും കുഞ്ഞ് ചാടിയൊന്നും പോകുന്നില്ല, കൈക്കകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. മൊയിലും കുഞ്ഞെ, ഇനി ഞങ്ങളിവിടെ പോരുന്നോ? ഇനി ഞങ്ങൾ ഒരു വെളുമ്പൻ മൊയിലും കുഞ്ഞിനെ കൊണ്ട് വരുന്നു. വെളുമ്പൻ മൊയിലും കുഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളത്തോട്ടും പോകത്തില്ല, കൈക്കകത്ത് ഇങ്ങനെ ഇരുന്നോളും. ഇതാണ് മൊയിലും കുഞ്ഞിന്റെ അമ്മ. ഇങ്ങനെ വിടി, ചെവിക്കും കഴുത്തിന് കിടക്കുന്നു. മൊയിലും കുഞ്ഞിന്റെ അമ്മ അമ്മയ്ക്ക് ഇച്ചിരി എനർജി കൂടുതലാ. ചവിട്ടും തൊഴിയൊക്കെ ഉണ്ട് മൊയിലും കുഞ്ഞിന്. മൊയിലും കുഞ്ഞിന്റെ അപ്പനും കുഴപ്പമില്ലായിരുന്നു. തലീന്നുട്ട മുറി ഇഷ്ടംപോലെ ചെറിയുണ്ട്. ഇവിടെ മീവലുണ്ട്, മീവൽ ബ്ലോക്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ മീവൽ ബ്ലോക്സും എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചെറിയ പഴുത്തില്ല കേട്ടോ. ഈ ചെറുക്ക് ഇച്ചിരി പിന്നെ പശപ്പുണ്ട് അല്ലേ. പശ ചൂട് ചൂട് പഴുത്തു കഴിഞ്ഞാൽ നല്ല മധുരാന്ന് ഇവര് പറഞ്ഞു. മീവൽ ബ്ലോക്ക് തിരിഞ്ഞു നോക്കുക. അപ്പു സാറേം കൂടെ എപ്പോഴും മഴ കുടിച്ചോണ്ടിരിക്കാണ്. ഞങ്ങൾ ഈ മൊയിലിനെ പിടിക്കുന്നതൊക്കെ അപ്പക്കുട്ടൻ്റെ ഒക്കെ തറവാട്ട് വീട്ടിലാണ്. പിന്നെ അമ്മക്കുട്ടി ഇവിടെ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു. ടേക്ക്.